വയനാട് നിന്ന് ഒരു അപകടത്തിന്റെ വാർത്തയെത്തുകയാണ്. KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. നടവയലിലാണ് സംഭവം. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷിബു ചേരുകയാണ്. ഷിബു, എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? എന്തൊക്കെയാണ് പരിക്കേറ്റവരുടെ അവസ്ഥ? അടക്കമുള്ള വിശദാംശങ്ങൾ. ദൃശ്യങ്ങൾ കാണാം, വളരെ ഗൗരവമായ ആഘാതമാണ് ഇരു വാഹനങ്ങൾക്കും ഏറ്റത്. അജിൻഷാദ്, ഇന്ന് രാവിലെ 6:45 കൂടിയാണ് അപകടം ഉണ്ടായത്. അപകടം നടന്നത് കൽപ്പറ്റ നഗരത്തിലെ റിലയൻസ് പമ്പിന് സമീപമാണ്. ഇത് നടവയലിൽ നിന്നും കോട്ടയം ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. KSRTC ബസ് കർണാടകയിൽ നിന്ന് വന്ന ചരക്ക് ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ ചന്ദ്രന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ലോറി ബസ്സിന്റെ KSRTC ഡ്രൈവർ ഭാവൻ എന്ന് പറയുന്ന ബസ്സിന്റെ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് 9 പേർക്ക് കൂടിയാണ് പരിക്കേറ്റിട്ടുള്ളത്. കണ്ടക്ടർ അരുൺ, അതുപോലെ തന്നെ യാത്രക്കാരായ ഷഹാന, നടവയൽ സ്വദേശി ഫ്രാൻസിസ്, പള്ളിക്കുന്ന് സ്വദേശി നീനു, പനമര സ്വദേശിനിയായ ഉഷാബായി, മില്ലുമുക്ക് സ്വദേശിനിയായ നസീമ, കമ്പളക്കാട് സ്വദേശിനിയായ മണികണ്ഠൻ, പുൽപ്പള്ളി സ്വദേശിനിയായ വിനീത എന്നിവർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സ ഇവിടെ നിന്ന് നൽകിയ ശേഷം ഗുരുതരമായി പരിക്കേറ്റവരെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കോ കൊണ്ടുപോകേണ്ടി വരും എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രാവിലെ മഴയായിരുന്നു. മഴ കാരണമാണ് അപകടത്തിന് ഒരു കാരണമെന്നാണ് തോന്നുന്നത്. കാരണം രാവിലെ ഉറങ്ങിപ്പോകാനൊന്നും സാധ്യതയില്ല. കാരണം ഇത് നടവയലിൽ നിന്ന് രാവിലെ എടുക്കുന്ന ബസ്സാണ്, ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർ ഇന്നലെ ഉറക്കക്ഷീണമെല്ലാം മാറിയ ആളുകളായിരിക്കും. അത് ഇനി ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നുള്ള കാര്യമെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട്. ഏതായാലും 2 ഡ്രൈവർമാർക്കുമാണ് ഇപ്പോൾ ഗുരുതര പരിക്കുള്ളത്. മറ്റ് യാത്രക്കാർക്കും അത്യാവശ്യം പരിക്കുമുണ്ട്. ഇവരെ ഇപ്പോൾ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരും എത്തി, മറ്റ് ഡ്രൈവർമാരും എത്തുകയുണ്ടായി. രാവിലെ 6:45 കൂടി കൽപ്പറ്റ നഗരത്തിൽ റിലയൻസ് പമ്പിന് സമീപം ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. ഈ എതിരെ വരുന്ന വാഹനം തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു അല്ലേ? അതെ, 2 വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിരിക്കുകയായിരുന്നു. ചരക്ക് ലോറിയും KSRTC ബസ്സും തമ്മിൽ കൂട്ടി. അത് ഡ്രൈവറുടെ ഭാഗമാണ്. 2 വാഹനങ്ങളുടെയും ഡ്രൈവറുടെ ഭാഗമാണ് കൂടുതലായി ആഘാതത്തിൽ ഇടിയേറ്റത്. അതുകൊണ്ടാണ് 2 ഡ്രൈവർമാർക്കും ഗുരുതരമായി പരിക്കേറ്റത്. മുൻസീറ്റിലിരുന്ന KSRTC ബസ്സിന്റെ മുൻസീറ്റിലിരുന്നവർക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇവരുടെ പരിക്കുകൾ ഡോക്ടർമാർ പരിശോധിച്ച് വരികയാണ് ഇപ്പോൾ. ഉടൻ തന്നെ നിലവിൽ ആശുപത്രിയിലുള്ളത് എത്ര പേരാണ്? 11 പേരാണ്. 11 പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ 10 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇവരെ കൽപ്പറ്റ സമീപ പ്രദേശത്തുള്ള ആശുപത്രിയിൽ തന്നെയാണോ പ്രവേശിപ്പിച്ചത്? ഒപ്പം ഇവരുടെ ആരുടെയെങ്കിലും സ്ഥിതി ഗൗരവമായുണ്ടോ, ഗുരുതരമായുണ്ടോ? ആശുപത്രി അധികൃതർ നൽകുന്ന സൂചനകൾ കൂടി ചേർത്ത് വായിച്ചാൽ തന്നെയാണ് ആശുപത്രി ഉള്ളത്. അതുകൊണ്ട് ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റി. ഇതിൽ കർണാടക സ്വദേശിയായ ഡ്രൈവർ ചന്ദ്രന്റെ നിലയാണ് ഗുരുതരമുള്ളത്. അതുപോലെ തന്നെ KSRTC ഡ്രൈവർ കോട്ടയം സ്വദേശിയായ ഭാവന്റെ സ്ഥിതിയും അല്പം ഗുരുതരമാണ്. ഇവരെ മെഡിക്കൽ കോളേജ്, സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ ബൈസ്റ്റാൻഡർമാരില്ലാത്തതിനാൽ രാവിലെ കൊണ്ടുപോകാൻ അപ്പൊ തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഇവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകർ അവരുടെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ചിലപ്പോൾ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. അതിനുള്ള നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 പേരെയും ഇവിടെ നിന്ന് എന്തായാലും റെഫർ ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഒന്നുകിൽ കൽപ്പറ്റ മേപ്പാടിയിലുള്ള പിംസ് സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. ശരി, സിവി ഷിബുവാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. കൽപ്പറ്റയിൽ ലോറിയും KSRTC ബസ്സും കൂട്ടിയിടിച്ച് 10 പേർക്ക് പരുക്ക്. ഈ 2 ഡ്രൈവർമാരുടെ നില ഗുരുതരമായി തുടരുന്നു. സമീപത്തെ ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിക്കാനായതാണ് വലിയ ആശ്വാസമായതെന്നും വിവരങ്ങൾ പുറത്തെത്തുകയാണ്. ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ് എതിരെ വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നു, വലിയ ആഘാതം സൃഷ്ടിച്ച കൂട്ടിയിടിയാണ് നടന്നത്. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ദൃശ്യങ്ങൾക്കൊപ്പം സി വി ഷിബു ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.